ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ബ്രെഡ് കൊണ്ടുള്ളൊരു ബ്രെഡ് ബോൾസ് ഉണ്ടാക്കാം. അതിനായി ആദ്യം ഒരു ബൗളിൽ 6 പീസ് ബ്രെഡ് ചെറുതായി അരിഞ്ഞതെടുക്കുക. അതിലേക്ക് capsicum, ക്യാരറ്റ്, വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് വലിയുള്ളിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. 3 പച്ചമുളക്, 1/2 കപ്പ് ക്യാപ്സിക്കം, ക്യാരറ്റ്, 2 ടീസ്പൂൺ ഇഞ്ചി, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്. പച്ചമുളക് എരിവിനനുസരിച്ച് എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എന്നിവ ചേർത്ത് ശേഷം 1/4 കപ്പ് വെള്ളം ചേർത്ത് നന്നായി സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ചെറിയ ബോൾസ് ആക്കാൻ പരുവത്തിലാണ് കുഴച്ചെടുക്കേണ്ടത്. അധികം ലൂസായി പോവാതെ നോക്കുക. ഇനി ഇതുപോലെ ചെറിയ ബോൾസാക്കി എല്ലാ മാവും മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഞാനിപ്പോൾ എല്ലാം ഓരോരോ ബോൾസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് ഓരോരോ ബോൾസ് ഇട്ട് വറുത്ത് കോരാം. തീ നന്നായി ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടാണ് ബോൾസ് പൊരിച്ചെടുക്കേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകാനും ഉള്ളു വേവാതിരിക്കാനും സാധ്യതയുണ്ട്. എല്ലാ വശവും തിരിച്ചു മറിച്ചുമിട്ട് നന്നായി മൊരിയിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ എല്ലാ ബോൾസും നന്നായി വെന്തിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്നും ഓരോരോ ബോൾസായി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇനി ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ബോൾസും കൂടി ഈ എണ്ണയിലിട്ട് വറുത്ത് കോരാം. വീഡിയോയിലുള്ള എന്തെങ്കിലും തെറ്റുകളോ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇപ്പോൾ നമ്മുടെ എല്ലാ ബോൾസും നന്നായി ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ എണ്ണയിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ബ്രെഡ് ബോൾ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ ഈവനിങ് സ്നാക്കായി ചായക്കൊപ്പം കഴിക്കാം. ഇതിൻ്റെ ഉൾവശം നല്ല സോഫ്റ്റും പുറമെ നല്ല ക്രിസ്പിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. താങ്ക് യു.